ഹലോ ഗൈസ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് പുതിയൊരു ഡിഷാണ് മുട്ട റോസ്റ്റ്. അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ മൊത്തം കാണണം, എന്നാലും ഇതെല്ലാം ഒന്ന് അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് മുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഗൈസ് കുറച്ച് പച്ചമുളക്, തക്കാളി, നമ്മൾ ഈ അദ്രക്ക്, ലസൂൺ, മിർച്ചി, അതായത് പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി എടുത്തിട്ടുള്ള ഒരു ഇടിച്ച് കുഴച്ച സാധനം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മളെ മുട്ട നമ്മളത് 4 പൂവോലെ കീറി അങ്ങ് വെച്ചേക്കാണ് കേട്ടോ. അതിനുശേഷം ഗേസ് സവാളയാണ്. സവാള അരിയുന്നവരാണ് നല്ല കച്ചേന്നരിയണം സവാള. ഓ ഗേസ്, മൂഞ്ചി ഗേസ്, നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ കാരണം നമ്മുടെ മീറ്റർ തകർത്തം കൂടി മരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഗേസ് നമ്മുടെ കടായിലോട്ട് നമ്മൾ എണ്ണ വെച്ച് നല്ല കിടാപ്പൊട്ടുന്ന കടുവും കൊണ്ട് തട്ടിയിട്ടിട്ട് നമ്മൾ അജോയിൽ എന്ന് പറയുന്ന പുതിയൊരു സാധനം ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ആയിട്ട് ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കടായിലൊക്കെ കിടന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മളിതങ്ങനെ സവാള അങ്ങോട്ട് തട്ടിയിട്ട് അങ്ങോട്ട് ഇളക്കിയാണ് നല്ല കടയിൽ ഇളക്കാൻ പോകുന്നത്. നമ്മുടെ സവാള അങ്ങോട്ട് അങ്ങനെ വഴണ്ട് വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് ജീരക പൗഡറും, അതിനുശേഷം നമ്മുടെ മഞ്ഞപ്പൊടി, അതിനുശേഷം നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കണം. മുളക് പൊടി മിക്സ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മുടെ തക്കാളി ഇട്ട് ഇളക്കി നല്ല മസാല അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ആ മസാല അങ്ങോട്ട് സെറ്റ് ചെയ്യുമ്പോഴുള്ള മണം ഉണ്ടല്ലേ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് തട്ടി കഴിഞ്ഞിട്ടുണ്ടല്ലേ, പൊളി സാധനമായി. പിന്നെ അതിനുശേഷം കേസ് ഇങ്ങനെ കുറച്ച് ഈ വെള്ളം അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ബുളാന്ന് അങ്ങോട്ട് തിളയ്ക്കുന്ന സമയം. അപ്പം നമ്മൾ ഈ മുട്ടയുടെ കരുവില്ലേ ഒരു 5-6 ഉടച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് അങ്ങ് ഇളക്കി അങ്ങ് വെച്ച് കൊടുക്കണം. അപ്പോഴിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ, ബുളേന്ന് ഇങ്ങനെ തിളയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മുട്ട അങ്ങോട്ട് ആഡ് ചെയ്യണം. ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് കുറച്ച് നേരം അതിന് വലുതായിട്ടിട്ടങ്ങ് പിടിച്ച് ഇളക്കി വലിച്ചങ്ങ് എടുക്കരുത്, എല്ലാവരുടെ പൊളിഞ്ഞ് പറഞ്ഞൊരു പോക്കങ്ങ് പോവും. അതുകൊണ്ട് നമ്മൾ പതുക്കെ സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കിങ്ങോട്ട് കൊടുക്കും. കുറച്ച് കഴിഞ്ഞിട്ട് അത് ഇങ്ങനെ ഇങ്ങോട്ട് തിളയ്ക്കാൻ തുടങ്ങും. ഈ കറിയൊക്കെ കാണുമ്പോൾ ഒരു തോന്നലുണ്ട് കേട്ടോ നിങ്ങൾക്ക്, പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന്. ശരിക്കും മടിയന്മാരും മടിച്ചുകളുമായ പുത്തേലപിടികൾക്കും ഡൗറുകളികൾക്കും വേണ്ടി മാത്രം ചെയ്തതാണ് ഈ വീഡിയോ.